മച്ചാമാരെ നമുക്കൊരു RC200 വന്നാണേ. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്താണെന്ന് വെച്ചാൽ പമ്പ് ഓൺ ആക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് പെട്രോൾ അല്ല ഇതിൽ ഒലിച്ചു വരിക. അപ്പോൾ അത് നോക്കിയപ്പോൾ നമ്മൾ കണ്ട കാര്യം ചെയ്തുണ്ടോ മച്ചാമാരെ, നിങ്ങൾ കണ്ടോ? ഇത് കണ്ടോ? ഒന്നുകൂടെ ഓൺ ആയിക്കോട്ടെ സഞ്ചിത്. ഓക്കെ, ഇതുണ്ട്. ഈ ഒരു പൈപ്പിന്, അതായത് നമ്മുടെ പെട്രോളിൻ്റെ പമ്പിൽ നിന്ന് നേരെ ഇഞ്ചക്ടറിലായിട്ട് പോകുന്ന ആ ഒരു പൈപ്പിനൊരു ചെറിയ ഹോള് വീണിട്ടാണ് ഈ ഒരു കംപ്ലയിൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പൈപ്പ് മാറി വിട്ടാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഈ ഒരു പൈപ്പ് മാറിക്കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഒരു കംപ്ലയിൻറ്റ് റെഡിയാവും. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു കാര്യം മനസ്സിലാവും. കണ്ടോ, ഈ ഒരു പൈപ്പിനാണ് വന്നിരിക്കുന്ന പ്രശ്നം. ഈ ഒരു പൈപ്പാണ്, അതായത് നമ്മുടെ ഇഞ്ചക്ടറിലോട്ട് പോകുന്ന ഈ ഒരു പൈപ്പാണ് ക്രാക്ക് ആയിരിക്കുന്നത്.